നിതാഖാത്തുമായി ബന്ധപ്പെട്ട ഇളവ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യക്കാർ പെട്ടെന്ന് തന്നെ കോൺസുലേറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് കോൺസുൽ ജനറൽ ആവശ്യപ്പെട്ടു. പദവി ശരിയാക്കി സൌദിയിൽ തന്നെ നിൽക്കുന്നവരുടെ കൈവശം പാസ്പോർട്ട് ഇല്ലെങ്കിൽ പുതിയവ നൽകുമെന്നും കോൺസുൽ ജനറൽ അറിയിച്ചു. പാസ്പോർട്ട് കൈവശമില്ലാത്ത ഹുറൂബ് കേസിൽപ്പെട്ടവരും ജോലിസ്ഥലത്ത് നിന്നും ഒളിച്ചോടിയവരുമായ ഇന്ത്യക്കാർക്ക് പുതിയ പാസ്പോർട്ട് കോൺസുലേറ്റ് ഇഷ്യൂ ചെയ്യുമെന്ന് കോൺസുൽ ജനറൽ ഫൈസ് അഹമ്മദ് കിദ്വായി അറിയിച്ചു. സ്പോൺസർഷിപ്പ് മാറി സൌദിയിൽ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയ പാസ്പോർട്ട് നൽകുക. ജിദ്ദയിൽ പൊതുപ്രവർത്തകരും മാധ്യമപ്രവർത്തകരുമായുള്ള കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Whose passports are with their kafils and they want to get a new passport from here, they will be dealt with in the special passport counter inside the passport hall. The only requirement, as I told you, is their new kafil has to give them a letter, I am ready to employ this person. എന്നാൽ നാട്ടിലേക്ക് മടങ്ങുന്ന പാസ്പോർട്ട് കൈവശമില്ലാത്തവർക്ക് താൽക്കാലിക യാത്രാരേഖയായ എമർജൻസി സർട്ടിഫിക്കറ്റ് ചൊവ്വാഴ്ച മുതൽ വിതരണം ചെയ്യും. ഇവർക്ക് അടുത്തയാഴ്ച മുതൽ ഡിപ്പോർട്ടേഷൻ സെന്ററിൽ നിന്ന് നേരിട്ട് ഫൈനൽ എക്സിറ്റ് ലഭിക്കും. നിതാഖാത്ത് പദവി ശരിയാക്കാനുള്ള സമയപരിധിക്കുള്ളിൽ നാട്ടിലേക്ക് മടങ്ങുന്നവരിൽ നിന്ന് എമർജൻസി സർട്ടിഫിക്കറ്റിനുള്ള ഫീസ് ഈടാക്കേണ്ടതിൽ നിന്ന് ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചതായും അദ്ദേഹം അറിയിച്ചു. There is a good news. The government of India has already waived off the fee of 60-65 riyals. We have got the gazette notification. സമയപരിധിക്കുള്ളിൽ നാട്ടിലേക്ക് മടങ്ങണമെങ്കിൽ ഈ മാസം 28-ാം തീയതിക്ക് മുമ്പായി EC വിതരണം പൂർത്തിയാകണം. അതുകൊണ്ട് നിയമലംഘകരെല്ലാം എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് കോൺസുൽ ജനറൽ ആവശ്യപ്പെട്ടു. But I want to finish this by 20th June because from 30th June till 3rd July there will only be 3 days. Now my request to you is anybody who wants to go back, he does not have the document, he should apply immediately because I cannot keep continuing receiving applications till 30th June. കഴിഞ്ഞ 12-ാം തീയതി വരെ എമർജൻസി സർട്ടിഫിക്കറ്റിനായി 15,270 അപേക്ഷകൾ കോൺസുലേറ്റിൽ ലഭിച്ചു. ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിൽ നിന്നുള്ളവരും രണ്ടാമത് പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരും മൂന്നാമത് കേരളത്തിൽ നിന്നുള്ളവരുമാണ്. പദവി ശരിയാക്കാനുള്ള സമയപരിധി ജൂലൈ 3-ന് അവസാനിക്കും. അതിനുശേഷം നിയമലംഘകരായ ഒരു ഇന്ത്യക്കാരനും സൗദിയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് കോൺസുലേറ്റിന്റെ അഭ്യർത്ഥന. ജലീൽ കണ്ണമംഗലം, ഏഷ്യാനെറ്റ് ന്യൂസ്, ജിദ്ദ.